ലോക്സഭയിലെ കോൺഗ്രസിന്റെ കക്ഷി നേതാവായി അധീർ രഞ്ജൻ ചൌധരിക്ക് പകരക്കാരനായി എത്തുന്നത് ആര് എന്നുള്ള ചോദ്യം ഇന്ദ്രപ്രസ്ഥത്തിൽ സജീവമാണ്. 17-ന് പാർലമെന്റ് സമ്മേളനം തുടങ്ങാനിരിക്കെ ലോക്സഭയിൽ ഔദ്യോഗികമായി പ്രതിപക്ഷ നേതൃസ്ഥാനം ഇല്ലായെങ്കിൽ പോലും പ്രതിപക്ഷ നേതാവിന്റെ പദവി വഹിക്കേണ്ടത് കോൺഗ്രസിന്റെ കക്ഷി നേതാവാണ്. ആ നിലയ്ക്ക് അധീർ രഞ്ജന് ഒരു പകരക്കാരൻ അവിടെ ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധവുമാണ്. താൽക്കാലികമായി പഞ്ചാബിൽ നിന്നുള്ള ദവനീ സിംഗ് ബിട്ടുവിന് ആ സ്ഥാനം നൽകിയിട്ടുണ്ട് എങ്കിൽ പോലും ഒരു സ്ഥിരം കക്ഷി നേതാവില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് അറിയാമെന്നുള്ളത് കൊണ്ടാണ് രണ്ടു ദിവസത്തിനുള്ളിൽ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തണം എന്ന നിലയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ തവണ അധീർ രഞ്ജനെ ആ സ്ഥാനത്തേക്ക് നിയോഗിക്കുമ്പോഴും ചർച്ചകളിൽ സജീവമായി കേട്ടിരുന്ന ശശി തരൂരിന്റെ പേര് ഇക്കുറിയുമുണ്ട്. മുൻ മന്ത്രിയായിരുന്ന വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രിയായിരുന്ന കോൺഗ്രസിന്റെ വക്താവായിരുന്ന മനീഷ് തിവാരിയുടെ പേരുണ്ട്. പഞ്ചാബിൽ നിന്നുള്ള അംഗമാണ് അദ്ദേഹം. ഇപ്പോൾ താൽക്കാലിക ചുമതല വഹിക്കുന്ന രവനീത് ബിട്ടുവിന്റെ പേരുണ്ട്. ആന്ധ്രയിൽ നിന്നുള്ള തെലങ്കാനയിൽ നിന്നുള്ള ഉത്തംകുമാർ റെഡ്ഡിയുടെ പേരുണ്ട്. അങ്ങനെ നാലോളം പേരുകൾ ആ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട് എങ്കിലും ഇതിൽ രണ്ടുപേർ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരായിട്ടുള്ള വിമത നീക്കത്തിന് G23 ഗ്രൂപ്പിന് ഭാഗമായി നിന്ന ആളുകളാണ് എന്നുള്ളത് കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു കല്ലുകടിയായി മാറിയിട്ടുണ്ട്. അത് ശശി തരൂറും മനീഷ് തിവാരിയുമാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ആ നേതൃപദവിയിലേക്ക് പരിഗണിക്കാൻ കഴിയുന്ന മുൻനിരയിൽ നിൽക്കുന്ന രണ്ടുപേർ ഇവർ രണ്ടുപേരും തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. ശശി തരൂറും മനീഷ് തിവാരിയും. ഒരുപക്ഷെ ശശി തരൂറിനേക്കാൾ കൂടുതൽ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരാളെന്ന നിലയിൽ മനീഷ് തിവാരി ആ രണ്ടുപേരിൽ മുൻഗണനയിൽ നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും സോണിയക്കെതിരായ നീക്കങ്ങൾക്ക് അണിയറ നീക്കങ്ങൾ നടത്തിയവരാണ് എന്നുള്ളത് കൊണ്ട് അവരെ ഒഴിവാക്കുക എന്നുള്ളൊരു അജണ്ടയുണ്ട്. പിന്നെ ശശി തരൂരിനെ വെട്ടണമെന്നുള്ള താല്പര്യം കോൺഗ്രസിന്റെ മലയാളികളായിട്ടുള്ള ദേശീയ നേതാക്കന്മാർക്കുണ്ട്. അങ്ങനെ ഞങ്ങളിരിക്കുമ്പോൾ അവിടെ ഒരുത്തൻ അങ്ങനെ ഒരു വലിയ നേതാവായി മാറണ്ട എന്നുള്ള ഒരു രഹസ്യ അജണ്ട അവിടെ വർക്കൌട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണയും ശശി തരൂരിന് ദോഷമായ കാര്യം അത് തന്നെയായിരുന്നു. രാഹുൽ ഗാന്ധിയായാലും നേതാവാകാനില്ല എന്ന് പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോ മനീഷ് തിവാരി എന്ന ചോയ്സിലേക്ക് കടക്കുമ്പോൾ മനീഷ് തിവാരിക്കുള്ള ഗുണമെന്ന് പറയുന്നത് മനീഷ് തിവാരി മന്ത്രിയായിരുന്നു, ഈ ആനുകാലിക രാഷ്ട്രീയത്തിൽ കൃത്യമായ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നയാളാണ്, പഞ്ചാബിൽ നിന്നുള്ള അംഗമാണ്. പഞ്ചാബിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതാണ്. അപ്പൊ പഞ്ചാബിനൊരു പ്രാമുഖ്യം നൽകിയെന്നായി. പക്ഷേ ഇതിനേക്കാളുമൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു നെഗറ്റീവ് ഈ G23 ഗ്രൂപ്പിൽ അംഗമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാളെന്നുള്ള നിലയിൽ നിലവിലെ താൽക്കാലിക ചുമതല വഹിക്കുന്ന ലുധിയാനയിൽ നിന്നുള്ള അംഗമായ രവനീത് സിംഗ് ബിട്ടുവിനെ പരിഗണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബിട്ടുവാണെങ്കിൽ നല്ല പ്രാസംഗികനാണ്. 3 തവണയായി ലോക്സഭയിൽ എത്തുന്നു. പഞ്ചാബിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ബിയാൻ സിംഗിന്റെ ചെറുമകനാണ്. അപ്പോൾ അങ്ങനെ സിഖ് സമുദായത്തിനിടയിലൊക്കെ വലിയ അംഗീകാരമുള്ള ഒരു നേതാവ് എന്നുള്ള നിലയിൽ, പഞ്ചാബിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ബിട്ടുവിനെ കൊണ്ടുവരുന്നതിനോടാണ് കേന്ദ്ര നേതൃത്വത്തിലെ ഒരു വലിയ വിഭാഗം ആളുകൾക്ക് താല്പര്യം എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന്റെ പിന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ശശി തരൂരിനെതിരായി ശശി തരൂർ G23 ഗ്രൂപ്പിന്റെ ഒരു ആണിക്കല്ലൊന്നും അല്ലായിരുന്നുവെങ്കിൽ പോലും ശശി തരൂരിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അജണ്ട ദേശീയ നേതൃത്വത്തിലുള്ള മലയാളി നേതാക്കൾ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി ബിട്ടുവിലേക്ക് ആ നറുക്ക് വീഴാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.